ഹൈക്കില്ലർ വർഷ നിനക്ക് പേടിയൊന്നും ഇല്ലല്ലോ. ആ ഓക്കെ. ആ അവിടെ വരാം, ഞാൻ നിൽക്കുന്ന അവിടെ വരെ വരാം. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ദിസ് ഈസ് ലാസ്റ്റ് വോയേജ്. നമ്മുടെ കോസ്റ്റ്യൂമോൾ കുറേ ദിവസമായി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട്, അന്ന് റൈഡ് കഴിഞ്ഞ് വന്ന് ഒന്ന് വാഷ് ചെയ്ത് വെച്ചതേ ഉള്ളൂ. പിന്നെ വണ്ടി എടുത്തിട്ടില്ല. ഇപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് വെളിയിലോട്ട് പോവാം, ഒരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്യണം. അതൊക്കെയാണ് ഇന്നത്തെ ഒരു പരിപാടി. ജസ്റ്റ് ഒരു റാൻഡം ഡെയിലി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ റൈഡ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ കൊച്ചി റൈഡും കാര്യങ്ങളൊക്കെ നിങ്ങൾ എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. കോൾ സ്റ്റാർട്ട്. വലിയ അപ്ഡേറ്റ്സ് തന്നെ അടുത്തടുത്ത വ്ളോഗിൽ വരുന്നുണ്ട്. അത് നിങ്ങൾ എങ്ങനെ സ്വീകരിക്കും എന്നൊന്നും എനിക്ക് അറിയത്തില്ല. ബട്ട് കുറേ കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലാതെ തന്നെ നടക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഒരു റൈഡർ ഗേൾ അവിടെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അവളെ ഒന്ന് മീറ്റ് ചെയ്യണം. നമ്മുടെ പണ്ടത്തെ സീനേണ്ടർ വീഡിയോ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ അറിയാം. എൻ്റെ വണ്ടി ഞാൻ പേടിച്ചിട്ട് കൊടുത്തിട്ട് ഇവള് മറിച്ചിടുമെന്ന് പേടിച്ചൊരു ഫ്രണ്ടുണ്ട്. അപ്പോൾ അവള് അവിടെ ചെങ്ങന്നൂരുണ്ട്. അപ്പോൾ ഒന്ന് മീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനത്തെ ഒരു റാൻഡം ഒരു ഡെയിലി വ്ളോഗാണ്. ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് നമുക്ക് ഒരാളെ ഹാപ്പി ആക്കാൻ പറ്റും, അത്രേ ഉള്ളൂ. ഹാപ്പിനെസ് അതേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കുറച്ച് നേരം എൻ്റർടൈൻമെൻറ്റ് കണ്ടുകൊണ്ടിരിക്കാം. ഞാൻ ഗ്ലൗസ് യൂസ് ചെയ്തില്ല. എൻ്റെ ഗ്ലൗസ് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിലാണ്. അപ്പോൾ മറ്റേ ഗ്ലൗസ് ആണെങ്കിൽ കീറിയിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഗ്ലൗസ് എടുക്കാഞ്ഞത്. ബട്ട് പ്രോപ്പർലി എപ്പോഴും ഗ്ലൗസ് ഇട്ട് തന്നെ യൂസ് ചെയ്ത് ശീലിക്കുക. അപ്പോൾ ഗ്ലൗസ് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. എന്താ പരിപാടി, സൈഡൊക്കെ ഈ റോഡിൻ്റെ ഇലക്കല് ഇങ്ങനെ പൊങ്ങി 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 ഈ ഗട്ടർ അടച്ചടച്ചടച്ച് റോഡിനൊരു അൺഈവൻനെസ് ആണ് ഓടിക്കുന്ന സമയത്ത്. ഒരുപാട് പ്രശ്നങ്ങൾ കാണും, പക്ഷേ വണ്ടി ഓടിക്കുന്ന സമയത്ത് അതെല്ലാം മറക്കും. എനിക്ക് തോന്നുന്നു അതൊക്കെ നമുക്ക് ബൈക്ക് ഓടിക്കുന്ന, എനിക്ക് ഒരുപാട് പേർക്ക് അത് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. എനിക്ക് അങ്ങനെയാണ്. എനിക്ക് ഒരുപാട് പ്രശ്നമുണ്ടായാലും ബൈക്ക് ഓടിക്കുമ്പോൾ ഒരു എസ്കേപ്പാണ് എനിക്ക്. അയ്യോ, ഹൈക്കില്ലർ വർഷ പുതിയ ഷൂ ഒക്കെ ആണല്ലോ. ഇതപ്പോൾ മേടിച്ച് അയ്യോ, എൻ്റെ ആണ്ട ഷൂവിൻ്റെ വെള്ള ഷൂവിൻ്റെ കോലം കണ്ടില്ല. ഇത് മഴവില്ല. ഹൈക്കില്ലർ വർഷ എന്ത് പറയുന്നു? വാ കേറിയോ. ഞാനെന്ത് ചെയ്യാനാ ഹൈറ്റ്? ഞാനല്ല ഇതിൻ്റെ ഹൈറ്റൊക്കെ വെച്ചത്. ഇവിടെ കൊണ്ട് ആ സീനാൻഡറിനെക്കാട്ടി ഹൈറ്റ് ഉണ്ട്. പിടിച്ച് കയറിക്കോ. മറിഞ്ഞു വീണാ നാണക്കേടാ, നാട്ടുകാരെല്ലാം കാണും. അതുകൊണ്ട് നോക്കി കണ്ടും കയറിക്കോ. എനിക്ക് നിന്റെ ചെലവല്ലേ, ബാ നിന്റെ ചെലവല്ലേ, കേറിക്കോ. എന്തോ കാണിക്കുവാന്ന. കേറിയോ ആ ഓക്കെ. ഗൈസ്, നമ്മുടെ C900 ഇവിടെ ഇത് ഓടിക്കാനൊക്കെ ചോദിക്കും, ഞാൻ കൊടുക്കത്തില്ല. അത് വേറെ കാര്യം. C900 എന്ന് കൊടുത്തപ്പോൾ തന്നെ എൻ്റെ പേടി, ഞാൻ പേടിച്ചു പോയി ശരിക്കും. അതുകൊണ്ട് ഇതെന്തായാലും നമ്മൾ കൊടുക്കത്തില്ല. നിനക്ക് പേടിയൊന്നും ഇല്ലല്ലോ. ആ ഓക്കെ.
വളരെ ശാന്തമായ വണ്ടിയല്ലേ. ആ പിടിച്ചിരുന്നോ? പാവം പുറകിലുണ്ടോ? കേറാനാണോ എളുപ്പം? ഐക്കില്ലർ വർഷ ഇങ്ങനെ കുറച്ചുകൂടെ കിടന്നിരിക്കണം, അതുകൊണ്ടല്ലേ. ഹെൽമെറ്റ് വരും ഇനി. നേരത്തെ വരെ കുഴപ്പമില്ലായിരുന്നു, പിന്നെ ആയി. അയ്യോ, ഇവിടെ ഒരു പ്രശ്നമുണ്ട്, ഇങ്ങനെ പൊങ്ങും. ആ പിടിച്ചിരുന്നോ? ഈ റൂട്ട് അങ്ങ് പോയി അവിടുത്തെ വഴി തീരുക. അവിടെ പണ്ട് ഈ ആൾക്കാർ സ്റ്റണ്ടൊക്കെ ചെയ്യുമായിരുന്നു. അവിടെ അങ്ങനെ പോലീസൊക്കെ സീനായി. പിന്നെ പോയടി പോയേ ഒരു വണ്ടി പറഞ്ഞു വീടോടി, കാര്യമായിട്ട് പറഞ്ഞേ. ഇതോ കുട്ടനാടോ? ഇതൊന്നും പോയി. അയ്യ, കുറേ മതി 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 മതി. വണ്ടി വരുന്നേ, പോലെ. ഇല്ല വരുന്ന വീഡിയോ ഒന്നും എടുക്കുന്നില്ല. വീഡിയോ എടുക്കുന്നില്ലെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. നിനക്ക് ഓടിക്കണേ ജസ്റ്റ് ഓടിക്കുക. ആ അവിടെ വരെ ഞാൻ നിൽക്കുന്ന അവിടെ വരെ വരാം. ആ അത്രേ ഉള്ളൂ. അവിടുന്ന് വണ്ടി തിരിക്കാൻ നോക്കണ്ട. വേണ്ട, വണ്ടി തിരിക്കുകയൊന്നും വേണ്ട. എടി അല്ലടി, താഴെ വീഴും. മൂത്തവര് പറയുന്നത് കേക്ക്. കാര്യമായിട്ട് ഞാൻ പറയുക. എന്തിനാ വെറുതെ നമ്മൾ റിസ്ക് എടുക്കുന്നേ? ഇവിടുന്ന് അവിടെ വരെ പോവാ. ആ പാലം വരെ പോയിട്ട് അവിടെ തിരിക്കാൻ വളയ്ക്കാൻ നോക്കണ്ട, അതാ ഞാൻ പറയുന്നുള്ളൂ. ഇല്ല, വണ്ടി സ്റ്റോളാവും. ഞാൻ നിനക്ക് പറയുന്നത് നിനക്ക് മനസ്സിലാവത്തില്ല. ആ ഓക്കെ, എടുത്തോ. പൊക്കോ. ആ പതുക്കെ പോയാൽ മതി. പോണ്ട, പോകുന്നു. ദൈവമേ, തിരിക്കാതിരുന്നാ മതി അവിടെ നിന്ന്. അവിടെ നിന്നാ മതി. തിരിച്ചു കഴിഞ്ഞാൽ പ്രശ്നം. ബാ കേറ്, ഞാൻ അങ്ങോട്ട് അവിടെ വരെ. ഇനി എനിക്ക് ഓടാൻ വയ്യ, ഇറങ്ങ്. ആ കേറ്, ബാക്കി ഇരിക്കാം. അയ്യോ, അവിടെ വെച്ച് നിർത്താം. ബ്രേക്ക് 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 ബ്രേക്ക്. ഓക്കെ. അയ്യോ അയ്യോ, ഞാനെന്ത് ചെയ്യാനാ? സന്തോഷമായ? എൻ്റെ ദൈവമേ, ഞാൻ ആദ്യമേ വിചാരിച്ചു നീ ചോദിച്ച കൊടുക്കരുതെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് കൊടുക്കണ്ട വന്ന്. 8:40 ആയി.
അപ്പോൾ ഗൈസ് അത്രയൊക്കെ ഉള്ളായിരുന്നു ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ദിസ് ഇസ് ലാസ്റ്റ് വോയേജ്. സീ ഇൻ ദ നെക്സ്റ്റ് വീഡിയോ. പീസ്.